കത്തോലിക്കാ തിരുസഭയുടെ 53-ാമത്തെ പാപ്പായും കത്തോലിക്കാ തിരുസഭയെ 2 വർഷവും 278 ദിവസവും നയിക്കുകയും ചെയ്ത വിശുദ്ധ ജോൺ 1-ാമൻ പാപ്പായുടെ തിരുനാളാണിന്ന്. ഇറ്റലിയിലെ ടാസ്കാനിയിൽ ജനിച്ചു. ജോണിന്റെ ബാല്യത്തെക്കുറിച്ച് വ്യക്തമായ ചരിത്രമൊന്നും സഭയിൽ ലഭ്യമല്ല. സഭയുടെ 51-ാമത്തെ പാപ്പായായിരുന്ന വിശുദ്ധ സിമ്മാക്കൂസ് പാപ്പായുടെ കാലത്ത് ജോൺ ഡീക്കനായിരുന്നു എന്നതിന് തെളിവുണ്ട്. സിമ്മാക്കൂസ് പാപ്പായുടെ കാലത്തെ എതിർപാപ്പായായിരുന്ന ലൗറന്തിയൂസിന്റെ അനുഭാവിയായിരുന്നു ഡീക്കൻ ജോൺ എന്നും ഒടുവിൽ തന്റെ തെറ്റ് മനസ്സിലാക്കി ജോൺ സിമ്മാക്കൂസ് പാപ്പായോട് മാപ്പ് പറയുകയും പാപ്പ അദ്ദേഹത്തെ സഭയുടെ 7 ഡീക്കന്മാരിൽ ഒരുവനായി നിയമിക്കുകയും ചെയ്തു. തുടർന്ന് 499 മുതൽ 502 വരെ നടന്ന റോമൻ സിനഡിൽ ഡീക്കൻ ജോൺ പങ്കെടുത്തതായി രേഖയുണ്ട്. വിശുദ്ധ ഹോർമിസ് ദാസ് പാപ്പായുടെ നിര്യാണത്തെ തുടർന്ന് ഡീക്കൻ ജോൺ കത്തോലിക്കാ തിരുസഭയുടെ 53-ാമത്തെ പരമാധ്യക്ഷനായി. സംഘർഷങ്ങളുടെ ഒരു കാലഘട്ടത്തിലാണ് ജോൺ 1-ാമൻ പാപ്പ സഭാനൗകയുടെ അമരത്തെത്തുന്നത്. ഓസ്ട്രോ ഗോത്തുകളുടെ രാജാവായ തെയോഡോറിക് കടുത്ത ആര്യൻ അനുഭാവിയായിരുന്നു. അദ്ദേഹം ജോൺ 1-ാമൻ പാപ്പായോട് കോൺസ്റ്റാന്റിനോപ്പോളിൽ പോയി ജസ്റ്റിൻ ചക്രവർത്തിയെ കണ്ട് ആര്യൻ പാഷണ്ഡികളോട് അനുകമ്പാപൂർവം പെരുമാറണമെന്ന് അഭ്യർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ശാന്തനും സമാധാനപ്രിയനുമായ ജോൺ 1-ാമൻ പാപ്പ തിയോഡോറിക് ചക്രവർത്തിയെ അനുസരിച്ചു. പാപ്പ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് പോയി. ആദ്യമായിട്ടാണ് ഒരു പാപ്പ കോൺസ്റ്റാന്റിനോപ്പിൾ സന്ദർശിക്കുന്നത്. കോൺസ്റ്റാന്റിനോപ്പിളിലെത്തിയ ജോൺ 1-ാമൻ പാപ്പയ്ക്ക് ജസ്റ്റിൻ ചക്രവർത്തി രാജോചിതമായ സ്വീകരണമാണ് നൽകിയത്. ലത്തീനിൽ ദിവ്യബലി അർപ്പിക്കാൻ ജോൺ 1-ാമൻ പാപ്പയ്ക്ക് ജസ്റ്റിൻ ചക്രവർത്തി അനുവാദം നൽകി. തത്ഫലമായി പാപ്പ ജസ്റ്റിൻ ചക്രവർത്തിയോട് ക്രിസ്ത്യാനികളെ മർദ്ദിക്കരുതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ആര്യൻ പാഷണ്ഡികളുടെ കാര്യം മിണ്ടിയതേയില്ല. പാപ്പ മടങ്ങിയെത്തിയപ്പോൾ തിയോഡോറിക് ചക്രവർത്തിക്ക് മനസ്സിലായി താൻ പാപ്പായോട് പറഞ്ഞ കാര്യങ്ങളൊന്നും പാപ്പ ജസ്റ്റിൻ ചക്രവർത്തിയോട് പറഞ്ഞില്ലെന്നും തിയോഡോറിക് ചക്രവർത്തിക്ക് വ്യക്തമായി. പാപ്പായും ജസ്റ്റിൻ ചക്രവർത്തിയും ചേർന്ന് തനിക്കെതിരെ നീങ്ങുമെന്നും അദ്ദേഹം സംശയിച്ചു. തുടർന്ന് തിയോഡോറിക് ചക്രവർത്തിയുടെ പടയാളികൾ ജോൺ 1-ാമൻ പാപ്പായെ റാവന്നായിലെ ജയിലിലടച്ചു. ജയിലിൽ കിടന്ന് പാപ്പ തന്റെ നിത്യസമ്മാനത്തിന് യാത്രയായി. AD 526 May 18 2 വർഷവും 278 ദിവസവും നീണ്ട സഭാഭരണത്തിന്റെ ഏറിയ പങ്കും പാപ്പ ജയിലിലായിരുന്നു. ജയിലിൽ നിശബ്ദനായിരുന്നു ജോൺ 1-ാമൻ പാപ്പ. ദൈവതിരുമനസ്സിന് കീഴ്പ്പെട്ട് മൗനമായി എല്ലാം സഹിച്ചാൽ വിശുദ്ധിയുടെ അൾത്താര നമുക്കും ഉറപ്പാണ്. സ്നേഹത്തോടെ സെലസ്റ്റിൻ കുരിശിങ്കൽ.